ഇപ്പം കിട്ടിയ വാർത്ത കൈസ് വേറെ ഒന്നല്ല, നമ്മളെ ബൈക്ക് കഴുകാൻ വേണ്ടി നോക്കിയത്. അപ്പൊ ഒരു കൂട്ടം തേനീച്ചക്കൂടില്ലേ, ഒരു കൂട്ടം അല്ല, ഒരു തേനീച്ചക്കൂട്, ഒരു കൂട്ടം തേനീച്ച് നമ്മളുടെ ബൈക്കിന്റെ ഉള്ളിൽ, നമ്മളെ 220ന്റെ ഉള്ളിൽ ഇതാക്കണം. വിഷയം പുതിയ സംഭവങ്ങളൊക്കെ ആയി വന്നിട്ട് കുഞ്ഞുമാളെ നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്ന ഇതുണ്ടോ, പല പല ടൈപ്പുള്ള ഗണ്ണുകൾ ഉണ്ടായതുകൊണ്ട് ഒന്നും ഒരു സീനല്ല. ആരും റെഡി? പറ്റില്ലല്ലോ.